ശ്ലോകം 1 നമാമീശമീസാൻ നിർവാണരൂപം വിഭും വ്യാപകം ബ്രഹ്മവേദസ്വരൂപം നിജം നിർഗുണം നിർവികൽപം നിരീഹം ചിദാകാശമാകാശവാസം ഭജേഹം. അർത്ഥം: മോക്ഷസ്വരൂപനും സർവ്വവ്യാപിയും ബ്രഹ്മവും വേദസ്വരൂപനുമായ ഈശ്വരനെ ഞാൻ നമസ്കരിക്കുന്നു. തന്റെ യഥാർത്ഥ സ്വരൂപത്തിൽ ഗുണങ്ങളില്ലാത്തവനും നിർഗുണൻ, വികൽപ്പങ്ങളില്ലാത്തവനും നിർവികൽപ്പൻ, ആഗ്രഹങ്ങളില്ലാത്തവനും നിരീഹൻ, ചിദാകാശത്തിൽ വസിക്കുന്നവനും ആകാശത്തെ വസ്ത്രമാക്കിയവനുമായ ആ ശിവനെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 2 നിരാകാരമോങ്കാരമൂലം തുരീയം ഗിരാജ്ഞാൻ ഗോദീതമീശം ഗിരീശം കരാല മഹാകാലകാലം കൃപാളം ഗുണാകാർ സംസാര പാരം നദോഹം. അർത്ഥം: ആകാരമില്ലാത്തവനും ഓംകാരത്തിന്റെ മൂലവും തുരീയാവസ്ഥയിലിരിക്കുന്നവനും ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി എന്നിവയ്ക്കതീതമായ അവസ്ഥ, വാക്കിനും ജ്ഞാനത്തിനും ഇന്ദ്രിയങ്ങൾക്കും അതീതനും പർവ്വതങ്ങളുടെ അധിപനും ഗിരീശൻ ആയ ഈശനെ ഞാൻ വണങ്ങുന്നു. ഭയങ്കരനും മഹാകാലനും കാലനും കൃപാലുവും ദയുള്ളവൻ, ഗുണങ്ങളുടെ വാസ്ഥാനവും സംസാരസാഗരത്തെ കടത്തുന്നവനുമായ ആ ശിവനെ ഞാൻ നമസ്കരിക്കുന്നു. ശ്ലോകം 3 ദുഷാരാത്രി സംകാശ ഗൗരം ഗഭീരം മനോഭൂത കോടിപ്രഭാ ശ്രീ ശരീരം സ്ഫുരന്മോലി കല്ലോലിനി ചാരുഗംഗ രസദ്ഭാര ബാലേന്ദു കണ്ടേ ഭുജംഗ. അർത്ഥം: ഹിമപർവ്വതത്തിന് തുല്യം വെളുത്ത നിറമുള്ളവനും ഗൗരവർണം, ഗംഭീരനും കോടിക്കണക്കിന് മന്മഥന്മാർക്ക് സമാനമായ ശോഭയുള്ള ശരീരത്തോടു കൂടിയവനും പ്രകാശിക്കുന്ന ശിരസിൽ അലയടിക്കുന്ന മനോഹരമായ ഗംഗയെ ധരിച്ചവനും പ്രകാശിക്കുന്ന നെറ്റിയിൽ ബാലചന്ദ്രനെ അണിഞ്ഞവനും കഴുത്തിൽ സർപ്പത്തെ ധരിച്ചവനുമായ ആ ശിവനെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 4 ഛലക്കുണ്ടലം ഭ്രൂ സുനേത്രം വിശാലം പ്രസന്നാനനം നീലകണ്ഠം ദയാലം മൃഗാധീഷ് ചർമാംബരം മുണ്ടമാലം പ്രിയം ശങ്കരം സർവനാഥം ഭജാമി. അർത്ഥം: ചലിക്കുന്ന കുണ്ടലങ്ങളോടുകൂടിയവനും മനോഹരമായ പുരികങ്ങളും വിശാലമായ നേത്രങ്ങളുമുള്ളവനും പ്രസന്നമായ മുഖത്തോടുകൂടിയവനും നീലകണ്ഠനും ദയാലുവുമായവനും മൃഗരാജന്റെ പുലിയുടെ തോൽ വസ്ത്രമായി ധരിച്ചവനും തലയോട്ടിമാല ധരിച്ചവനും പ്രിയപ്പെട്ടവനും സകല ലോകങ്ങൾക്കും നാഥനുമായ ആ ശങ്കരനെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 5 പ്രചണ്ഡം പ്രകൃഷ്ടം പ്രഗൽഭം പരേശം അഖണ്ഡം അജം ഭാനുകോടി പ്രകാശം ത്രയീ ശൂല നിർമൂലനം ശൂലപാണിം ഭജേഹം ഭവാനീ പതിം ഭാവഗമ്യം. അർത്ഥം: ഭയങ്കരനും പ്രചണ്ഡം, ശ്രേഷ്ഠനും ധൈര്യശാലിയും പരമേശ്വരനും ഖണ്ഡിക്കപ്പെടാത്തവനും അഖണ്ഡം, ജനനമില്ലാത്തവനും അജം, കോടിക്കണക്കിന് സൂര്യന്മാർക്ക് തുല്യം പ്രകാശിക്കുന്നവനും മൂന്നുതരം ദുഃഖങ്ങളെ ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം വേരോടെ നശിപ്പിക്കുന്നവനും കൈയിൽ ശൂലം ധരിച്ചവനും ഭവാനിയുടെ, പാർവതിയുടെ പതിയും ഭക്തിയിലൂടെ പ്രാപിക്കാവുന്നവനുമായ ആ ശിവനെ ഞാൻ ഭജിക്കുന്നു. ശ്ലോകം 6 കലാതീത കല്യാണ കൽപ്പാന്തകാരി സദാ സജ്ജാനാനന്ദ ദാദാ പുരാരി ചിദാനന്ദ സംദോഹ് മോഹാഭാരി പ്രസീദ പ്രസീദ പ്രഭോ മന്മതാരി. അർത്ഥം: കലകൾക്കതീതനും മംഗളസ്വരൂപനും കൽപ്പാന്തത്തെ, പ്രളയത്തെ വരുത്തുന്നവനും എപ്പോഴും സജ്ജനങ്ങൾക്ക് ആനന്ദം നൽകുന്നവനും ത്രിപുരങ്ങളെ നശിപ്പിച്ചവനും പുരാരി, ചിദാനന്ദത്തിന്റെ കൂട്ടവും മോഹത്തെ, അജ്ഞാനത്തെ അകറ്റുന്നവനും. ഹേ പ്രഭോ, മന്മഥനെ നശിപ്പിച്ചവനെ മന്മതാരി, പ്രസന്നനാകൂ, പ്രസന്നനാകൂ. ശ്ലോകം 7 ന യാവത് ഉമാനാഥ പാദാരവിന്ദം ഭജന്തീഹ ലോകേ പരേ വാ നരാണാം ന താവത് സുഖം ശാന്തി സന്താപ്നാശം പ്രസീദ പ്രഭോ സർവഭൂതാധിവാസം. അർത്ഥം: ഈ ലോകത്തിൽ വെച്ചോ അല്ലെങ്കിൽ പരലോകത്തിൽ വെച്ചോ മനുഷ്യർ ഉമാനാഥന്റെ, പാർവതീപതിയുടെ പാദപത്മങ്ങളെ ഭജിക്കാതെയിരിക്കുന്നിടത്തോളം കാലം അവർക്ക് സുഖമോ ശാന്തിയോ ദുഃഖനാശമോ ലഭിക്കുകയില്ല. ഹേ പ്രഭോ, സകല ജീവികളിലും വസിക്കുന്നവനെ പ്രസന്നനാകൂ. ശ്ലോകം 8 രുദ്രാഷ്ടകം ഇദം പ്രോക്തം വിപ്രേണ ഹരതോഷേ യേ പടന്തി നരാ ഭക്ത്യാ തേഷാം ശംഭു പ്രസീദതി. അർത്ഥം: ഭഗവാൻ ഹരനെ, ശിവനെ സന്തോഷിപ്പിക്കാനായി ഒരു ബ്രാഹ്മണനാൽ ചൊല്ലപ്പെട്ട ഈ രുദ്രാഷ്ടകത്തെ ഏത് മനുഷ്യരാണോ ഭക്തിയോടെ പഠിക്കുന്നത് അവരിൽ ശംഭു, ശിവൻ പ്രസന്നനാകും.